നമ്മളിന്നിവിടെ വന്നേക്കുന്നത് ഞണ്ട് പിടിക്കാനാണ്. അപ്പോൾ കൂരിയും മുടക്കോലയും വെച്ചിട്ടുള്ളൊരു സെറ്റപ്പിലാണ് ഞണ്ട് പിടിക്കുന്നത്. ചൂണ്ടയിൽ കെട്ടി എറിയുവാണ്. നമുക്ക് വേഗം തന്നെ സെറ്റ് ചെയ്തിടാം. വെച്ചു മോനാണ് ചൂണ്ടയിടുന്നത്. ചൂണ്ടയിട്ടിട്ട് ഒരു 2 മിനിറ്റോളം ആവുന്നു. നമുക്കൊന്ന് പൊക്കി നോക്കാം. ഞണ്ടുണ്ട്. 2 എണ്ണം കിട്ടി നമുക്ക്. 2 ഞണ്ടുണ്ട്. ഒരു 10-40 മിനിറ്റോളമായി. 10-20 ഞണ്ട് നമുക്കിപ്പോൾ നിലവിൽ കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടുന്നുണ്ട്. ഉണ്ടാ 10-20 എണ്ണം ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വിച്ചുവിനൊരു കതിരാന എങ്ങനെയോ മലയിൽ വന്ന് പാഞ്ഞ് കയറി ഉടക്കി കിട്ടിയിട്ടുണ്ട്. ആഹാ, അടിപൊളി നീലക്കാലൻ. അടുത്ത നീലക്കാലിനെ കിട്ടിയിട്ടുണ്ട്. വലയെന്ന് ഊരിപ്പോയതാ. കല്ലയിട്ട് പിടിച്ചുകൊണ്ട് എടുത്തുകൊണ്ട് വരുവാൻ. ഇപ്പം സന്ധ്യ ആവുന്നു. നമുക്ക് പതുക്കെ ഒതുക്കാം. നോക്കട്ടെ എന്തുമാത്രം ഞണ്ടാണോ. കുഴപ്പമില്ലാത്ത രീതിക്ക് കിട്ടി. 10-65 എണ്ണം കിട്ടിയെന്നാണ് തോന്നുന്നത്. ഒരു 3-4 കിലോ 4-5 കിലോ എന്തായാലും കാണും. ഒരു കതിരാനയും കിട്ടി. കുഴപ്പമില്ല, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം ഇനി നാളെ കാണാം.